എല്ലാവർക്കും നമസ്കാരം. ഓക്സിജന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ തംബ്നെയിൽ കാണുന്ന പോലെ തന്നെ പ്ലസ് വൺ മാത്തമാറ്റിക്സിന്റെ ഫോക്കസ് ഏരിയ, പ്ലസ് വണ്ണിന്റെ എല്ലാ സബ്ജക്റ്റിന്റെയും ഫോക്കസ് ഏരിയ വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് വൺ മാത്തമാറ്റിക്സിന്റെ ഫോക്കസ് ഏരിയ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ലീക്ഡ് ഫോക്കസ് ഏരിയ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ് ഈ ഒരു ഫോക്കസ് ഏരിയ വന്നിട്ടുള്ളത്. നമ്മുടെ സെപ്റ്റംബർ എക്സാമിന്റെ പോർഷൻസ് ആണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളത്. എല്ലാ ചാപ്റ്ററിലെയും ക്വസ്റ്റ്യൻസ്, എല്ലാ ചാപ്റ്ററിൽ നിന്നും പോർഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് ആദ്യമേ ഞാൻ പറയാം. ഇനി ഓരോ ചാപ്റ്ററിൽ നിന്നും എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ പോർഷൻസ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാം. ഇപ്പൊ ഫസ്റ്റ് ചാപ്റ്റർ സെറ്റ്സ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ എന്തായാലും പഠിക്കണം. അതിനകത്ത് നമുക്ക് സെറ്റ്, അതിന്റെ റെപ്രസെന്റേഷൻ, പിന്നെ സബ്സെറ്റുകൾ, ഓപ്പറേഷൻ ഓൺ സെറ്റ്സ് അതായത് യൂണിയൻ, ഇന്റർസെക്ഷൻ, കോംപ്ലിമെന്റേഷൻ, ആ വക ഓപ്പറേഷൻസ് ഒക്കെ പഠിക്കുക. അതിന്റെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് പഠിക്കുക. കുറെ കാര്യമായിട്ടുള്ള പോർഷൻസ് ഒക്കെ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കി വെച്ചോളൂ. റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിനകത്ത് രണ്ട് കാര്യങ്ങൾ, റിലേഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്ക് 2.3 വരുന്ന റിലേഷൻസ് മാത്രം പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ 2.4.1 സം ഫങ്ഷൻസ് ആൻഡ് ദെയർ ഗ്രാഫ്, ഫങ്ഷൻസും കുറച്ച് ഗ്രാഫുകളും ഡെഫിനേഷൻ ഒക്കെ പറഞ്ഞ് കുറച്ച് ഗ്രാഫുകളും, ടൈപ്പ് ഓഫ് ഫങ്ഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ആ ഫങ്ഷൻസ്, ആ ഡെഫിനേഷൻസ് ആണ് നമ്മൾ ഇതിനകത്ത് നോക്കേണ്ടത്. ഓക്കെ, അപ്പൊ അതാണ് രണ്ടാമത്തെ ചാപ്റ്റർ, റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസിനകത്ത് വരുന്നത്. ആകെ രണ്ട് ടോപ്പിക്ക് പഠിക്കാനുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ട്രിഗണോമെട്രിക് ഫങ്ഷൻസ്, മൂന്നാമത്തെ ചാപ്റ്റർ. അതിനകത്ത് ട്രിഗണോമെട്രിക് ഫങ്ഷൻസ് 3.3 അത് പഠിക്കാനുണ്ട്. ആംഗിൾ കൺസെപ്റ്റുകളൊന്നും, ആദ്യത്തെ കൺസെപ്റ്റുകളൊന്നും പഠിക്കാനില്ല. പിന്നെ വരുന്നത് സം ആൻഡ് ഡിഫറൻസ് ഓഫ് ആംഗിൾസ്, ആ ഫോർമുല വരുന്ന കുറച്ച് ഭാഗങ്ങൾ, അത് രണ്ടും കാര്യമായിട്ട് നിങ്ങൾ നോക്കണം. അപ്പോൾ ഈ ഒരു ട്രിഗണോമെട്രിക് ഫങ്ഷൻസിലെ ആംഗിൾസിന്റെ സെക്ഷൻ ഒക്കെ ഇവിടെ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. റേഡിയൻ കൺവേർഷൻ, ഡിഗ്രി കൺവേർഷൻ, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ, ആ ഒരു കാറ്റഗറിയിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ആകെ നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ഈ കാര്യങ്ങൾ മാത്രമാണ്. സമ്മും ഡിഫറൻസും ഫോർമുല വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നമ്മൾ നോക്കി വയ്ക്കാം. പിന്നെ നെക്സ്റ്റ് വരുന്നത് പ്രിൻസിപ്പിൾ ഓഫ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞത് ആകെ ഒരു ടോപ്പിക് ഉള്ളു. അതിനകത്ത് പഠിക്കാൻ നമുക്കറിയാം അതിൽ ഇക്വാലിറ്റീസ് വരുന്ന കേസസ് മാത്രം, ഇക്വാലിറ്റീസ് വരുന്ന കേസസ് മാത്രമേ നമ്മൾ അതിനകത്ത് നോക്കേണ്ടുള്ളൂ. ലെസ് ദാൻ, ഗ്രേറ്റർ ദാൻ, ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും ഇതിനകത്ത് ചോദിക്കില്ല. പ്രിൻസിപ്പിൾ ഓഫ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്ന് പറയുന്നത് ഈ നാല് ചാപ്റ്ററുകളും, ആദ്യത്തെ നാല് ചാപ്റ്ററുകളും നമ്മുടെ പ്ലേ ലിസ്റ്റ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ എല്ലാ വീഡിയോസും ചെയ്തിട്ടുണ്ട് ഈ നാല് ചാപ്റ്ററിന്റെയും. ഇനി അടുത്തത് അഞ്ചാമത്തെ ചാപ്റ്റർ നോക്കാം, കോംപ്ലക്സ് നമ്പേഴ്സ് ആൻഡ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറഞ്ഞ ചാപ്റ്റർ. ആകെ ഒരേ ഒരു കാര്യം മാത്രമേ പഠിക്കാനുള്ളൂ. കഴിഞ്ഞ ഫോക്കസ് ഏരിയ വന്നപ്പോൾ ഇതിനകത്ത് മോഡുലസും ആർഗ്യുമെന്റും കൂടെ, മോഡുലസും കോഞ്ചുഗേറ്റും കൂടെ പഠിക്കാനുണ്ടായിരുന്നു. ആർഗ്യുമെന്റ് അല്ല, മോഡുലസും കോഞ്ചുഗേറ്റും കൂടെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ആ പോർഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. ആൾജിബ്ര ഓഫ് കോംപ്ലക്സ് നമ്പേഴ്സ് മാത്രം, എ പ്ലസ് ഐ ബി ഫോമിൽ എഴുതാൻ വേണ്ടി മാത്രം നിങ്ങൾ പഠിക്കുക. അതായത് അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, ആ കാര്യങ്ങൾ മാത്രം നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ ഡിവിഷൻ ചെയ്യുമ്പോൾ കോഞ്ചുഗേറ്റ് വേണ്ടി വരും, അതും ഒന്ന് നോക്കി വെച്ചോളൂ. പിന്നെ വരുന്നത് ആറാമത്തെ ചാപ്റ്ററാണ്. ഈ അഞ്ചാമത്തെ ചാപ്റ്ററിൻ്റെ എല്ലാ വീഡിയോസും നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. ആറാമത്തെ ചാപ്റ്ററിലെ ലീനിയർ ഇൻഇക്വാലിറ്റീസ് ആണ് വരുന്നത്. ലീനിയർ ഇൻഇക്വാലിറ്റീസിൽ സൊല്യൂഷൻ ഓഫ് ലീനിയർ ഇൻഇക്വാലിറ്റീസ് ഇൻ ടു വേരിയബിൾസ്, രണ്ട് വേരിയബിളുള്ള സൊല്യൂഷൻ ഓഫ് ലീനിയർ ഇൻഇക്വാലിറ്റീസ് ഗ്രാഫിക്കൽ സൊല്യൂഷൻ, അത് മാത്രമാണ് നിങ്ങൾക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത്. ആറാമത്തെ ചാപ്റ്ററിൽ ഒരൊറ്റ സെക്ഷൻ മാത്രമേ വരുന്നുള്ളൂ. പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷനിൽ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് കൗണ്ടിങ്ങും കോമ്പിനേഷൻസും മാത്രമേ പഠിക്കാനുള്ളൂ. പെർമ്യൂട്ടേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ഓഫ് കൗണ്ടിങ് മാത്രം നിങ്ങൾ പഠിക്കുക. അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടല്ലോ, ഫ്ലാഗ് മേക്കിംഗ് ക്വസ്റ്റ്യൻസ്, ഫോൺ നമ്പർ മേക്കിംഗ് ക്വസ്റ്റ്യൻ, നമ്പർ അറേഞ്ച്മെന്റ്സ് ഒക്കെ പറഞ്ഞിട്ട് ഡയറക്റ്റ് ആയിട്ട് ചെയ്യാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് പഠിക്കുക. അതുപോലെ തന്നെ കോമ്പിനേഷൻസ് കൃത്യമായിട്ടും നോക്കി വയ്ക്കുക. പെർമ്യൂട്ടേഷൻ അധികം നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട, അത് ആവശ്യമില്ലാത്തതാണ്. ഫോക്കസ് ഏരിയയിൽ നിന്ന് അതിൽ നിന്ന് ചോദ്യം ഉണ്ടാവില്ല. പിന്നെ അടുത്തത് ബൈനോമിയൽ തിയറം എന്ന് പറയുന്നതിൽ, ബൈനോമിയൽ തിയറം ഫോർ പോസിറ്റീവ് ഇന്റഗ്രൽ ഇൻഡിജർ ഇന്റഗ്രൽ ഇൻഡീസസ്, അതായത് ഹയർ പവറുകൾ പോസിറ്റീവ് ആയിട്ട് വരുന്ന ബൈനോമിയൽ എക്സ്പാൻഷൻ മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. എ പ്ലസ് ബി ഹോൾ റേസ് ടു എന്നിന്റെ എക്സ്പാൻഷൻ മാത്രം നിങ്ങൾ ഇതിനകത്ത് പഠിച്ചു വയ്ക്കുക. എ പ്ലസ് ബി ഹോൾ റേസ് ടു എന്ന, എ പ്ലസ് ബി ഹോൾ മൈനസ് ബി ഹോൾ റേസ് ടു എന്ന് മാത്രം പഠിച്ചു വയ്ക്കുക. ഓക്കെ, ആ ഒരു ടേം എക്സ്പാൻഷൻ മാത്രമേ ഇതിനകത്ത് വരുള്ളൂ. പിന്നെ നെക്സ്റ്റ് വരുന്ന സീക്വൻസ് ആൻഡ് സീരീസ് ആണ്. അതിനകത്ത് നമ്മൾ അരിത്തമാറ്റിക് പ്രോഗ്രഷനും സ്പെഷ്യൽ സീക്വൻസസ് ഒന്നും പഠിക്കേണ്ട. ആകെ പഠിക്കാനുള്ളത് ജി പി മാത്രം, ജോമെട്രിക് പ്രോഗ്രഷൻ മാത്രം നമ്മളിവിടെ പഠിച്ചു വയ്ക്കുക. അതാണ് ഒൻപതാമത്തെ ചാപ്റ്ററിൽ വരുന്നത്. പിന്നെ
പത്താമത്തെ ചാപ്റ്റർ, ഏറ്റവും വലിയ ചാപ്റ്റർ ആയിട്ടുള്ള സ്ട്രെയിറ്റ് ലൈൻസ്, അതിൽ വരുന്നത് കണ്ടീഷൻ ഫോർ പാരലൽ ആൻഡ് പെർപെൻഡിക്കുലറിറ്റി ഓഫ് ടു ലൈൻസ്. അതായത് സ്ലോപ്പിനെ ബേസ് ചെയ്തിട്ട് പാരലൽ പെർപെൻഡിക്കുലർ കണ്ടീഷൻ. സ്ലോപ്പിനകത്ത് നമ്മൾ പഠിക്കുന്നതാണ് എം വൺ ഇൻറ്റു എം ടു മൈനസ് വൺ ആകുമ്പോൾ പെർപെൻഡിക്കുലർ ആകുമ്പോൾ എം വൺ ഈക്വൽ ടു എം ടു ലൈൻസ് പാരലൽ ആകുമ്പോൾ, അത് പഠിച്ചു വെക്കുക. ഇന്റർസെപ്റ്റ് ഫോം ഓഫ് ലൈനും പഠിച്ചു വെക്കുക. ആകെ ഫോംസിൽ അഞ്ച് ഫോംസ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു, അതിനകത്ത് ഇന്റർസെപ്റ്റ് ഫോം മാത്രമാണ് നമുക്ക് ഇപ്പോൾ പഠിക്കാനായിട്ട് തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ജനറൽ ഫോമും പഠിച്ചു വെക്കുക. 10.4 എന്ന് പറഞ്ഞ ജനറൽ ഫോം, എ പ്ലസ് ഐ ബി സോറി AX + BY + C = 0 എന്ന് പറഞ്ഞ ജനറൽ ഫോം പഠിക്കണം. ആ ജനറൽ ഫോമില് നോർമൽ ഫോമിലേക്കുള്ള റിഡക്ഷൻ, റിഡ്യൂസിങ് ടു റിഡക്ഷൻ ടു നോർമൽ ഫോം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾ പഠിക്കേണ്ട. ഓക്കെ, അപ്പൊ ഇതിനകത്ത് വളരെ കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. ജനറൽ ഫോം പഠിക്കണം, ഇന്റർസെപ്റ്റ് ഫോം പഠിക്കണം, പാരലൽ ആൻഡ് പെർപെൻഡിക്കുലർ ലൈൻസിന്റെ പ്രോപ്പർട്ടി, സ്ലോപ്പിന്റെ പ്രോപ്പർട്ടീസും പഠിച്ചു വെക്കാം. കോണിക് സെക്ഷൻ ആകെ രണ്ടേ രണ്ട് ടോപ്പിക്കേ പഠിക്കാനുള്ളൂ. സർക്കിളും ഇല്ല, ഹൈപ്പർബോളും ഇല്ല. ആകെ പഠിക്കാനുള്ളത് പരാബോള പിന്നെ എലിപ്സ്, രണ്ടേ രണ്ട് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. പരാബോളയും എലിപ്സും മാത്രം പഠിക്കുക. പിന്നെ ഇൻട്രൊഡക്ഷൻ ടു ത്രീ ഡയമെൻഷണൽ ജോമെട്രിയിൽ വലിയ കാര്യമായിട്ട് പഠിക്കാനൊന്നുമില്ല, കോർഡിനേറ്റ്സ് പഠിച്ചു വെച്ചോളൂ. ത്രീ ഡയമെൻഷണൽ ജോമെട്രിയിലെ കോർഡിനേറ്റ്സ്, പിന്നെ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു പോയിന്റ്സും പഠിച്ചോളൂ. അതിനകത്ത് സെക്ഷൻ ഫോമിലി ഒന്നും ഇല്ല, അത് നിങ്ങൾ പഠിക്കേണ്ട. ഓക്കെ, പിന്നെ ലിമിറ്റ് ആൻഡ് ഡെറിവേറ്റീവ്സിലെ ലിമിറ്റ്സ് പഠിച്ചു വെച്ചോളൂ. 13.3 ലിമിറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ പഠിച്ചു വെച്ചോളൂ. പിന്നെ ആൾജിബ്ര ഓഫ് ഡെറിവേറ്റീവ്സ് ഓഫ് ഫംഗ്ഷൻ, അതായത് ഡിഫറൻസിയേഷൻ ആ ഒരു ഫോമിൽ വരുന്നുണ്ടല്ലോ, f(x)+g(x)ന്റെ ഡെറിവേറ്റീവ്, f'(x)+g'(x) എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കേസ് ഫോമിലയും കൂടെ നിങ്ങൾ ഇതിനകത്ത് പഠിച്ചു വെക്കാം. ഓക്കെ, അത് പഠിക്കണമെങ്കിൽ നിങ്ങൾ ഡിഫറൻസിയേഷൻ കുറച്ച് നോക്കേണ്ടി വരും കേട്ടോ. പിന്നെ എക്സ്ക്ലൂഡിംഗ് ഡെറിവേറ്റീവ്സ് ഓഫ് ട്രിഗ്നോമെട്രിക് ഫംഗ്ഷൻസ്, ട്രിഗ്നോമെട്രിക് ഫംഗ്ഷന്റെ ഡെറിവേറ്റീവ്സ് ഇല്ലാതെ ബാക്കി ഡെറിവേറ്റീവ്സ് ഒക്കെ നിങ്ങൾ ഒന്ന് നോക്കി വെച്ചോളൂ ഇതിനകത്ത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പഠിക്കാനുള്ളത്. ലിമിറ്റ്സ് ആൻഡ് ഡെറിവേറ്റീവ്സ്, ലിമിറ്റ്സ് പഠിക്കണം. ആൾജിബ്ര ഓഫ് ഡെറിവേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ f(x)+g(x)ന്റെ ഡെറിവേറ്റീവ്, f(x)-g(x)ന്റെ ഡെറിവേറ്റീവ്, അതുപോലെ തന്നെ പ്രോഡക്റ്റ് റൂള്, ഓക്കെ, കോഷ്യൻ റൂള്, അതൊക്കെ പഠിച്ചു വെക്കാം. ഓക്കെ, ഇതിനകത്ത് ട്രിഗ്നോമെട്രി ഫംഗ്ഷൻ അധികം സ്ട്രെസ് ചെയ്യേണ്ട, ഫസ്റ്റ് പ്രിൻസിപ്പിൾ ഒന്നും നിങ്ങൾ നോക്കണ്ട. ഓക്കെ, 14th ചാപ്റ്ററിൽ മാത്തമാറ്റിക്കൽ റീസണിംഗ്, നെഗേഷൻ ഓഫ് എ സ്റ്റേറ്റ്മെന്റ്, കോൺട്രാ പോസിറ്റീവ് ആൻഡ് കോൺവേഴ്സ്, രണ്ടേ രണ്ട് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. ഒരു സ്റ്റേറ്റ്മെന്റിന്റെ നെഗേഷൻ എങ്ങനെ കണ്ടുപിടിക്കാം, പിന്നെ കോൺട്രാ പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റും കോൺവേഴ്സും എന്താണ്, ആ കാര്യങ്ങളും ഇതിൽ നോക്കാം. പിന്നെ 15th ചാപ്റ്റർ സ്റ്റാറ്റിസ്റ്റിക്സിൽ ആകെ പഠിക്കേണ്ടത് വേരിയൻസും സ്റ്റാൻഡേർഡ് ഡീവിയേഷനും കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഒരുപാട് ടോപ്പിക്കുകൾ അതിനകത്ത് ഉണ്ടായിരുന്നു, മീൻ ഡീവിയേഷൻ, മീൻ അല്ലെ, അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ആകെ വേരിയൻസും സ്റ്റാൻഡേർഡ് ഡീവിയേഷനും മാത്രമേ പഠിക്കാനുള്ളൂ, അത് നോക്കാം. പിന്നെ 16th ചാപ്റ്ററിൽ പ്രോബബിലിറ്റി ഓഫ് ഈക്വലി ലൈക്ലി ഔട്ട്കംസ്, പ്രോബബിലിറ്റി ഓഫ് ഔട്ട്കംസ് പഠിക്കണം, പ്രോബബിലിറ്റി ഓഫ് എൻ ഇവന്റ് പഠിക്കണം, പ്രോബബിലിറ്റി ഓഫ് എ ഓർ ബി പഠിക്കണം, അതുപോലെ തന്നെ പ്രോബബിലിറ്റി ഓഫ് എ കോംപ്ലിമെന്റ് നോട്ട് എയും പഠിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് എവിടെ പഠിക്കാനുള്ളത്. ഫോക്കസ് ഏരിയ പ്ലസ് വൺ മാത്തമാറ്റിക്സിന്റെ സെപ്റ്റംബറിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന ഇംപ്രൂവ്മെന്റ് എക്സാം ഇല്ലാത്ത പ്ലസ് വണ്ണിന്റെ ഫോക്കസ് ഏരിയ ഇതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇനി മുതൽ നന്നായിട്ട് പഠിക്കാം. കുറെ വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും വരുന്ന ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പൊ അത് നോക്കി നിങ്ങൾ പഠിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.